നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു 5 ഇലക്ട്രിക് കെറ്റിൽ ബ്രാൻഡുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ടോപ്പ് ഫാസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ഫിലിപ്സ് തന്നെയാണ്. ഫിലിപ്സിൻ്റെ ഈ ഒരു മോഡൽ കാരണം എന്താ വെച്ചാൽ ഇത് റസ്റ്റ് പിടിക്കാത്ത ബോഡിയാണെന്ന് കമ്പനി അവകാശപ്പെടുന്നത്. നമുക്കറിയാം ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോഫി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ കെറ്റിലിൻ്റെ ടോപ്പ് തുറന്ന് അതിൻ്റെ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ ഒരുമാതിരി കറുത്ത കറ പോലെ അല്ലെങ്കിൽ റസ്റ്റ് പോലെ ഒരു തുരുമ്പിച്ചൊരു കളർ മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കറയോ റസ്റ്റോ പിടിക്കാത്ത സ്റ്റീലാണ് ഇതിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതാണ് കമ്പനി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ എടുത്ത് ടോപ്പ് 1 ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ടോപ്പ് ഫസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഫിലിപ്സ് എന്ന കമ്പനിയുടെ ഇലക്ട്രിക് കെറ്റിലാണ്. മോഡലുകൾ ഒരുപാട് നമ്മൾ നോർമൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പല ജാതി മോഡലുകൾ വരുന്നുണ്ട്. 1.5 ലിറ്റർ, 1.2 ലിറ്റർ, അങ്ങനെ പല വിധത്തിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ 1.2 ലിറ്ററാണ്. നമുക്ക് 1.8 ലിറ്റർ, 2 ലിറ്റർ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് എത്രയാണോ ലിറ്റർ കപ്പാസിറ്റി വേണ്ടി അതിന് ആവശ്യാനുസരണം നിങ്ങൾക്ക് കെറ്റിലുകൾ മാറ്റി വാങ്ങാവുന്നതാണ്. ഒക്കെ മോഡൽ ഈക്വൽ ആയിരിക്കും. ലിറ്ററിൽ മാത്രം വ്യത്യാസം ഉണ്ടാവും. ലിറ്റർ മാത്രം വ്യത്യാസം വരുമ്പോൾ വിലയിലും വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഇതൊരു കറണ്ട് എഫിഷ്യൻ്റ് അല്ല. കാരണം വെച്ചാൽ എന്തായാലും ഒരു 1600 വാട്ട്സ്, 1200 വാട്ട്സ് മിനിമം, 1600 വാട്ട്സ്, 1700 വാട്ട്സ്, 800, 2000 ഒക്കെ വാട്ട്സുള്ള കെറ്റിൽ. അപ്പോൾ അതൊരു പെട്ടെന്ന് ഇപ്പോൾ ഒരു വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു കോഫി ഉണ്ടാക്കി കൊടുക്കാൻ, ചായ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നമുക്ക് പറ്റുന്ന ഒരു കെറ്റിലാണ്. ഇനിയും പുറകെ വെടിക്കെട്ട് സാധനങ്ങൾ വരുന്നുണ്ട്. നമ്പർ 2 വന്നിരിക്കുന്നത് ഒന്നും പറയാനില്ല, ക്രോംപ്ടൺ തന്നെയാണ്. ക്രോംപ്ടൻ്റെ ഒരു ഫിനിഷിങ്, ഒരു ബ്ലാക്ക് ഫിനിഷോട് കൂടിയിട്ടുള്ള, മെറ്റാലിക് ഫിനിഷോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി സാധനം തന്നെയാണിത്. ഇതും അവർ പറയുന്ന റസ്റ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടി, തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കോട്ടിങ് കൊടുത്തിരിക്കുന്നതെന്നാണ്. കാണാൻ തന്നെ ഒരു ലുക്കുണ്ട്, അടിപൊളിയാണ്. സ്റ്റീലിൽ തന്നെ ഒരു കോട്ടിങ് കൊടുത്തിരിക്കുകയാണ്. ഇതിൽ 1.2 ലിറ്ററാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ 990 റുപ്യാണ് ഇതിനകത്ത് റേറ്റ് വരുന്നത്. നമുക്ക് ഇവിടെ വില ഞാൻ പറയുന്നില്ല, അത് കാണാം. പല മാർക്കറ്റിലും പല റേറ്റ് ആയതുകൊണ്ട് വില ഞാൻ എടുത്ത് പറയുന്നില്ല. ആമസോണിലുള്ള റേറ്റാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പക്ഷേ സാധാ ഷോപ്പുകളിൽ ഇപ്പോൾ വലിയ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ആണെങ്കിൽ സ്പെഷ്യൽ ഓഫറുകൾ ഇടാറുണ്ട്. അപ്പോൾ 600 രൂപയ്ക്കും 700 രൂപയ്ക്കും 500 രൂപയ്ക്കൊക്കെ ഇവർ വാരിക്കോരി കൊടുക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈനിലുള്ള റേറ്റാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ക്രോംപ്ടൺ. അപ്പോൾ ക്രോംപ്ടൺ നമുക്കൊന്നും പറയാനില്ല, പണ്ട് മുതൽക്കുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ ടോപ്പ് 2 വന്നിരിക്കുന്നത് ക്രോംപ്ടൺ തന്നെയാണ്. ടോപ്പ് 3 നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹാവൽസ് ആണ്. ഹാവൽസും നല്ലൊരു ഇലക്ട്രോണിക് പ്രൊഡക്റ്റ് മേഖലകളിൽ, ഉൽപ്പാദക മേഖലകൾ നല്ല അടിപൊളി ഒരു കമ്പനി, ഒരു ബ്രാൻഡ് വാല്യുള്ള കമ്പനി തന്നെയാണ്. തന്നെയുള്ള ഇവർ പ്രൊഡക്റ്റുകളൊക്കെ ഒന്നിനൊന്ന് മെച്ചാണ്. സാധാരണഗതിയിൽ നമ്മൾ കണ്ട കെറ്റിലുകളിലൊക്കെ ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഷട്ട് ഓഫ്, അതായത് ഓട്ടോമാറ്റിക്കായി നമുക്കറിയാം കെറ്റിലിൻ്റെ ഒരു നോർമൽ സംവിധാനമാണ്. അതിൻ്റെ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ, പാചകമായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ സ്വിച്ച് ഓഫ് ആകുക എന്നുള്ളത്. അപ്പോൾ നീരാവി കയറിയിട്ട് അതിൻ്റെ സ്വിച്ച് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് ഓഫ്. അപ്പോൾ ഇതിൻ്റെ സ്വിച്ച് വന്നിരിക്കുന്നത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, താഴെ ഭാഗത്താണ്, ഇവിടെയായിട്ടാണ് ഇതിൻ്റെ ഒരു സ്വിച്ച് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി ഇതിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം വന്നിട്ടുള്ളത്. ഇത് മാത്രമേ ഉള്ളൂ. വേറെയൊക്കെ ഈക്വൽ തന്നെയാണ്. 1250 വാട്ട്സാണ് വരുന്നത്. 1.5 ലിറ്റർ കൊള്ളും, 1500 രൂപ വില വരുന്നുണ്ട്. ലിറ്റർ കപ്പാസിറ്റി 1.5 ലിറ്റർ വരെ കൊള്ളും. 2 വർഷം വാറണ്ടി. എല്ലാത്തിനും മിനിമം 1 വർഷം ആണ് കമ്പനി വാറണ്ടി കൊടുക്കുന്നത്. ഇതിന് 2 വർഷം കമ്പനി വാറണ്ടി പറയുന്നുണ്ട്. വാറണ്ടി വലിയൊരു ഫാക്ട് തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മൾ വാങ്ങുന്ന ഷോപ്പുകളിലായിരിക്കും ഇതിൻ്റെ വാറണ്ടി കിട്ടുക. നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്താൽ അവർ അത് സർവീസ് ആയിരിക്കും ഉണ്ടാവുക. റീപ്ലേസ്മെൻറ്റ് ഒരു കമ്പനിയും കൊടുക്കുന്നില്ല. അപ്പോൾ ഇൻ കേസ് അത്രയും വലിയ കേസൊക്കെയാണ് ചില കടക്കാർ റീപ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് വാറണ്ടി 1 ഇയർ ആണ് വരുന്നത് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. സോറി, ഇത് 2 ഇയർ ആണ് വാറണ്ടി വരുന്നത്. മറ്റുള്ളെല്ലാം 1 ഇയർ ആണ് വാറണ്ടി വരുന്നത്. സൈലൻസ് സ്റ്റീൽ ഇന്നർ ബോഡിയാണ്. കൂൾ ടച്ച് ഔട്ടർ ബോഡി, അതായത് കൂൾ ടച്ച് എന്നാൽ കൈ പൊള്ളില്ല, പുറത്ത് പിടിച്ചാൽ നമുക്ക് കൈ പൊള്ളുക, ഉള്ളിൽ ചൂടുണ്ടാവും, പുറത്ത് ചൂടുണ്ടാവില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 56% ഡിസ്കൗണ്ടോട് കൂടിയാണ് ആമസോണിലാണ് ഇത് വിൽപ്പന നടത്തുന്നത്. ടോപ്പ് 4 പീജിൻ്റെ സ്ഥാനമുള്ളത്. ടോപ്പ് 1 ഫിലിപ്സ്, ടോപ്പ് 2 ക്രോംപ്ടൺ ആൻഡ് ടോപ്പ് 3 ഹാവൽസ് ആൻഡ് ടോപ്പ് 4 പീജൻ ആണ് വരുന്നത്. പീജൻ്റെ 1ാമത്തെ മോഡലാണ് ഈ കാണുന്ന ഒരു മോഡൽ. ഏകദേശം 1/2 ലിറ്ററാണ് ലിറ്റർ കപ്പാസിറ്റി. പക്ഷേ ഇതിൻ്റെ മറ്റുള്ളതിൽ നിന്ന് എടുത്തു പറയേണ്ട ഒരു വ്യത്യാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാറണ്ടി കാര്യങ്ങളൊക്കെ 1 ഇയർ ആണെങ്കിലും എല്ലാത്തിനും ഈക്വൽ ആണെങ്കിലും, പക്ഷേ ഇതിന് സാധാരണഗതിയിൽ എല്ലാ കെറ്റിലും അടിയിൽ ഒരു ബേസ് ഉണ്ടാവും. ആ ബേസിലോട്ടായിരിക്കും കോഡ് വയർ വരിക. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് ഡയറക്റ്റ് ഇതിൻ്റെ ബോഡിയിലോട്ട് തന്നെ കോഡ് വയർ കണക്റ്റഡ് ആണ്. ഇതിനൊരു ബേസ് ഇല്ല. അപ്പോൾ ഈ ബേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഡയറക്റ്റ് കോഡ് വയർ ഈ കെറ്റിലോട്ട് പോയിരിക്കണം. അപ്പോൾ നമ്മൾ കോഡ് വയർ ഉൾപ്പെടെ ആയിരിക്കും കെറ്റിൽ ഉയർത്തുമ്പോൾ കൂടെ ഉണ്ടാവുക. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സജ്ജീകരണം. അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ കെറ്റിൽ ഉയർത്തിയാൽ അതിൻ്റെ ബേസ്, അതായത് ആ കോഡ് വയറുള്ള ഒരു ബേസ്, അത് നമ്മൾ അതിന് മുകളിൽ കെറ്റിൽ വെക്കുമ്പോഴാണ് വർക്ക് ചെയ്യുക. അത്തരം കെറ്റിലുകൾ നമുക്കറിയാം കുറേ പ്രാവശ്യം നമ്മൾ ഇതിങ്ങനെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്ന സമയത്ത് വെക്കുകയും എടുക്കുകയും ചെയ്തുകൊണ്ട സമയത്ത് ഒരു പക്ഷേ അതിൻ്റെ ഉള്ളിൽ 2 ചെറിയ ചെമ്പ് ദണ്ടുകൾ, ചെറിയ ലിഡ്, ചെറിയ സാധനമുണ്ട്. അത് അകന്ന് പോകുമ്പോൾ ചിലപ്പോൾ അത് വർക്ക് ചെയ്യാതെ വരുന്നൊരു കംപ്ലയിൻറ്റ് കൂടുതലും വരാറുണ്ട്. അന്ന് അടുപ്പിച്ച് വെച്ചാൽ കറക്റ്റായിട്ട് ടച്ച് ആകുകയും വർക്ക് ചെയ്യും. ഇതിൽ ഡയറക്റ്റ് കോഡ് വേറെ ഇതിൻ്റെ ഉള്ളോട്ട് പോയതുകൊണ്ട് ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ബേസ് നിരന്തരമായി യൂസ് ചെയ്യുമ്പോഴുള്ള തേയ്മാനം മറ്റുള്ള കാര്യങ്ങൾ അകൽച്ചയൊന്നും ഉണ്ടാവില്ല. ഡയറക്റ്റ് ഇതിൻ്റെ കോഡ് വയർ ഇതിൻ്റെ ഉള്ളോട്ട് ഡയറക്റ്റ് കോഡ് വയർ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ബേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ അങ്ങനെ കംപ്ലയിൻറ്റ് ഇതിനകത്ത് വരാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ് ഇത്തരം കെറ്റിൽ ഞാൻ ചൂസ് ചെയ്ത്. ഇതിൽ പല ബ്രാൻഡുകൾ ഇറക്കുന്നുണ്ട് കോഡ് വയറൊക്കെ ഡയറക്റ്റായിട്ട് കെറ്റിലോട്ട് കൊടുക്കുന്നത്. മറ്റുള്ള ഇതിലേക്ക് ഒരു ബേസ് ഉണ്ടാവും. ആ ബേസിലേക്ക് കെറ്റിൽ വെക്കലാണ് പതിവ്. ഓക്കെ, ബേസ് അവിടെ ഇരിക്കും, കെറ്റിൽ നമുക്ക് എടുത്തുകൊണ്ട് പോകാം. പക്ഷേ ഇത് ബേസും കോഡ് വയറൊക്കെ
ഒറ്റ ഇൻഡിവിജ്വലായിട്ട് ഒറ്റ ഇതിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം സെപ്പറേറ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ മറ്റേതിനെക്കാളും ആയുസ് കൂടുതൽ ഇതിനുണ്ട്, അല്ലെങ്കിൽ ആയുസ് കൂടുതൽ മാത്രമല്ല അത് പെട്ടെന്ന് കംപ്ലയിൻറ്റ് പിടിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന് പിന്നെ വേറൊന്നുണ്ട്. ഈ പീജൻ്റെ ഈ കമ്പനി ഞാൻ പറഞ്ഞൊരു കിടക്കാച്ചൊരു മോഡൽ ഒരു കെറ്റിൽ വരുന്നുണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് സാധനം. കെറ്റിൽ പ്ലസ് മൾട്ടി പർപ്പസ് ആണ്. പീജൻ്റെ 1.5 ലിറ്റർ മൾട്ടി പർപ്പസ് ആണ് ഇതിൻ്റെ സാധനം. മൾട്ടി പർപ്പസ് കെസൽ 3 എന്നാണ് ഇതിന് കമ്പനി മോഡൽ നെയിം കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വിശദ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇതിൻ്റേതായിട്ട് തന്നെയുള്ളൊരു വിശദ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതെടുത്ത് വെച്ച് കാണുകയാണെങ്കിൽ ഇതിൻ്റെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാവും. ഇതൊരു കെറ്റിൽ മാത്രമല്ല, ഒരു കുക്കിംഗ് ഫെസിലിറ്റി ഉള്ള ഒരു പോട്ടാണിത്. ഒരു കുക്കർ പോലെ നമുക്ക് ഒരു കുക്കിംഗ് ഫെസിലിറ്റി മൊത്തത്തിൽ നമുക്ക് കറി വെക്കാനോ അല്ലെങ്കിൽ ഇഡ്ഡലി പുഴുങ്ങാനോ ഒക്കത്തിനും പറ്റുന്ന ഒരു മൾട്ടി പർപ്പസാണ്. കോഫി മാത്രം ചായ ഉണ്ടാക്കൽ മാത്രമല്ല, എല്ലാ പരിപാടിക്കും പറ്റും. ഒരു മൾട്ടി പർപ്പസാണ്, വാല്യൂ പാക്കാണ്, മൾട്ടി കുക്കറാണ്. ഇഡ്ഡലി സ്റ്റാൻഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇഡ്ഡലി ചൂടാൻ വേണ്ടി ഇഡ്ഡലി സ്റ്റാൻഡ് വരുന്നുണ്ട്. സ്റ്റീമർ നമുക്ക് ആവി കൊള്ളിച്ചെടുക്കുന്നത് ഒക്കെ സ്റ്റൈൻലെസ് സ്റ്റീലിൻ്റെ ബോഡിയിലടക്കം ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫുൾ സ്റ്റീൽ ബോഡി തന്നെയാണ് വരുന്നത്. 1.5 ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്. വെറും ഈ ഒരു 56% ഓഫറോട് കൂടി ഒരു 1100 രൂപയ്ക്ക് ആമസോൺ കാണാൻ ഇത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള ഒരുപാട് പാചകങ്ങൾ ഞാൻ ചെയ്യാം. നമുക്ക് വെറും ചായ മാത്രമേ ഇത് ഒതുക്കണ്ട. ഇതിന് മൾട്ടി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചൂട് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് കുക്കിംഗ് ചൂട് അഡ്ജസ്റ്റ് ചെയ്യാം. മറ്റുള്ള കെറ്റുകൾക്ക് കുക്കിംഗ് ചൂട് അഡ്ജസ്റ്റ് ചെയ്യാനൊരു സംവിധാനമില്ല. കൂൾ ടച്ച് ഹാൻഡിൽ നമ്മൾ ചൂടുണ്ടാവില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മാക്സിമം അല്ലെങ്കിൽ നോർമൽ ഡിഗ്രി നമ്മൾ ചൂട് ലെവൽ ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണുന്ന ഒരു നോബ് കണ്ടില്ലേ. ടെമ്പറേച്ചർ കൺട്രോളാണ്, മൾട്ടി കുക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ടെമ്പറേച്ചർ കൺട്രോൾ നോബ് കൊടുത്തത്. നമുക്ക് ചൂട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിൽ പെർഫെക്റ്റായിട്ട് ഇതിനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഇഡ്ഡലി, അതേപോലെ തന്നെ ആവിക്ക് വേവിച്ചെടുക്കുന്ന സംഭവങ്ങൾ, അതേപോലെ തന്നെ മുട്ട പുഴുങ്ങാൻ, ചോറുണ്ടാക്കാൻ, നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ, അതുപോലെ കറികൾ ഉണ്ടാവാൻ, ചായ ഉണ്ടാക്കാൻ, നൂഡിൽസ് ഉണ്ടാക്കാനൊക്കെ പെർഫെക്റ്റ് ആണെന്നുള്ളതാണ് ഈ ഒരു ഇലക്ട്രിക് കെറ്റിലിൻ്റെയും ഒരു പ്രത്യേകത. അപ്പോൾ ചെറിയൊരു കുഞ്ഞനാണെങ്കിലും ഇവൻ്റെ പണികൾ ഒരുപാട്. ഇതിൻ്റെ വിശദ വീഡിയോ തന്നെ നിങ്ങൾ കാണുക, ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് കയറി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ മറ്റുള്ള ടൂൾസുകളാണ് എന്തൊക്കെ പാചകം ചെയ്യാൻ, പയർ ഒക്കെ സാധനങ്ങൾ, സലാഡ്, സൂപ്പ് ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ അതിൻ്റെ മെഷറിംഗ് കപ്പ് ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോയും ഉണ്ട്. അതായത് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് എത്ര എന്തൊക്കെ അങ്ങനെയുള്ള ഒരു പാചകം ചെയ്യേണ്ട ഒരു ഡീറ്റെയിൽസും കമ്പനി തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ലാസ്റ്റ് ടോപ്പ് 5 ആയി എത്തിയിരിക്കുന്നത് നമ്മൾ നോർമൽ മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്ന കമ്പനിയാണ് ഇംപെക്സ്. ഒന്നും പറയാനില്ല, 1 ഇയർ വാറണ്ടി കമ്പനി കൊടുക്കുന്നുണ്ട്. ഇംപെക്സിൻ്റെ 1.8 ലിറ്ററാണ് കപ്പാസിറ്റി വരുന്നത്. ഇതിൻ്റെ ബോഡി തന്നെയാണ് ഇതിനകത്തൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഇതിൻ്റെ ഗ്ലാസ് ബോഡി എന്ന് പറയുന്നത് ഇത് വെറും ഒരു ഗ്ലാസ് അല്ല, ബൊറോസിലിക്കേറ്റ് എന്ന് പറഞ്ഞ ഗ്ലാസ് ഒരു സംവിധാനമുണ്ട്. ബൊറോസിലിക്കേറ്റ് എന്നാണ് ആ ഗ്ലാസ്സിന് പറയുക. എന്താണ് ബൊറോസിലിക്കേറ്റ്? നമുക്കറിയാം, നമ്മൾ പരീക്ഷണങ്ങൾക്കായി ഉപയോഗിക്കുന്ന ടെസ്റ്റ് ട്യൂബുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ടെസ്റ്റ് ട്യൂബ് നമ്മൾ ഡയറക്റ്റ് ചൂടാക്കുകയും പല പരീക്ഷണങ്ങളും രാസപ്രവർത്തനങ്ങൾക്കായിട്ട് നമ്മൾ ടെസ്റ്റ് ട്യൂബുകൾ നിരന്തരമായി പരീക്ഷണശാലകളിൽ ഉപയോഗിക്കുന്ന ടെസ്റ്റ് ട്യൂബ് ഒരു ഗ്ലാസ്സാണ്. ആ ഗ്ലാസ് യൂസ് ചെയ്തിരിക്കുന്ന ബൊറോസിലിക്കേറ്റ് ഗ്ലാസ് എന്ന് പറയുന്നത്. അതായത് ടെമ്പറേച്ചർ എത്ര വേണമെങ്കിലും നമുക്ക് അതിനൊരു മിനിമം ടെമ്പറേച്ചർ ഉണ്ട്. നമ്മൾ സാധാരണ 110 ഡിഗ്രി ഒന്നുമല്ല, ഹൈ ലെവൽ ടെമ്പറേച്ചർ താങ്ങും ഈ ഒരു ഗ്ലാസ് എന്നാണ് അതിൻ്റെ പ്രത്യേകത. ഡയറക്റ്റ് നമുക്ക് ഈ ഗ്ലാസ് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ കൊണ്ടുപോയിട്ട് കുക്ക് ചെയ്യുന്ന പാത്രങ്ങൾ വരെ, ഗ്ലാസ് ബോട്ടത്തിൽ കുക്ക് ചെയ്യുന്ന പാത്രങ്ങൾ വരെ ഗ്യാസ് സ്റ്റൗവിൽ കുക്ക് ചെയ്യുന്ന പാത്രങ്ങൾ പോലെ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള ഗ്ലാസ് ബോഡി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കെറ്റിൽ ഇംപെക്സ് നിർമ്മിച്ചിരിക്കുന്നത്. പല കമ്പനികളും നിർമ്മിച്ചത്. ഇത് വില കുറവാണ് ഇംപെക്സിൻ്റെ ഒരു കാര്യത്തിൽ. 1200 രൂപ മാത്രമേ അവർ പറയുന്നുള്ളൂ. ഇതിൻ്റെ ഇലക്ട്രിക് ഗ്ലാസ് കെറ്റിൽ, ഇതിൻ്റെ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരു ബ്ലൂ ലൈറ്റ് നമുക്ക് കാണാൻ സാധിക്കും. വെള്ളം തിളയ്ക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ തിളനില അറിയാനൊക്കെ ആയിട്ട് പെട്ടെന്ന് കാണാം. ഇപ്പോൾ ഇരുട്ടാണെങ്കിലും അതിൻ്റെ ഒരു കുക്കിംഗ് പ്രോസസ്സ്, വെള്ളത്തിന് തിളനില അറിയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ബ്ലൂ ലൈറ്റ് കമ്പനി. ഒരു വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഇലക്ട്രിക് കെറ്റിൽ തന്നെയാണ്. വലിയൊരു വിലയും വരുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് നോക്കുകയാണെങ്കിൽ ബൊറോസിലിക്കേറ്റ് ഗ്ലാസ് ബോഡിയാണെന്ന് കമ്പനി പറയുന്നുണ്ട്. SS കൺവെർട്ടർ ഹീറ്റിംഗ് എലിമെൻറ്റ്, അതിൻ്റെ ഉള്ളിലെ കോയിലിൻ്റെ കാര്യമാണ് കമ്പനി പറയുന്നത്. പിന്നെ ബ്ലൂ ലൈറ്റാണ് ഇലിമിനേഷൻ വരുന്നത്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഷട്ട് ഓഫ് ഉണ്ട്, അത് എല്ലാത്തിലും ഉണ്ടാകും. കൂൾ ടച്ച് ഹാൻഡിലാണ്. കൂൾ ടച്ച് നമുക്ക് കൈ പൊള്ളില്ല. 1.8 ലിറ്റർ 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇംപെക്സിൻ്റെ ഈ ഒരു കിടിലൻ സാധനത്തിൻ്റെ പ്രത്യേകത. എല്ലാം കമ്പനി ISO ആണ്, ISI അല്ല, ISO ആണ്. കാരണം വെച്ചാൽ ഇത്രയും കറണ്ട് ചാർജ് വരുന്നതുകൊണ്ടായിരിക്കും ISO ആയത്. ഇതിൻ്റെ വില നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, 1200 രൂപ വരെ വരുന്നുള്ളൂ. നമ്മൾ നോർമൽ മാർക്കറ്റിൽ സുലഭമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കെറ്റിൽ മാർക്കറ്റുകളിൽ ഏറ്റവും സുലഭമായിട്ട് നമ്പർ 1 അല്ലെങ്കിൽ ടോപ്പ് 5 നിൽക്കുന്ന കെറ്റിൽ കമ്പനികൾ. ഇതാണ് അതിൻ്റെ ഫീച്ചർ കാണാം. അപ്പോൾ സ്പെഷ്യലായിട്ട് ഓരോന്നിനും വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എടുത്തേച്ച് കാണാം. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് പീജിയൻ്റെ ആ മൾട്ടി പർപ്പസിൻ്റെ ആ കുക്കിംഗ് പോട്ട് തന്നെയാണ്. യാതൊരു സംശയമില്ല. നമുക്ക് വെള്ളം തിളപ്പിക്കാനും ഭക്ഷണം പാചകം ചെയ്യാനും ആ ഒരു സാധനം മാത്രം മതി എന്നുള്ളതാണ്. വലിയൊരു വാട്സും വരുന്നില്ല. ഇതൊക്കെ നല്ല 1500 വാട്സിൻ്റെ അടുത്തുള്ള 1600 വാട്സൊക്കെ വരുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള ഒന്നും അങ്ങനത്തെയും വാട്സും വരുന്നില്ല. അപ്പോൾ ഓക്കെ, മറ്റൊരു പുത്തൻ ചിന്തയായിട്ട് വീണ്ടും കണ്ടുപിട്ടാം. ടേക്ക് കെയർ, ബൈ.